രമ്യയുടെ വീടാണോ? അല്ല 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 ആ വാടകയുമല്ല, വാടകയ്ക്കാണ്, അവരുടെ കൂടെ തന്നെയാണ് നിൽക്കുന്നത്. എണ്ണയടിക്കുന്ന പമ്പിൽ ചേട്ടൻ അടുത്ത ഒരു 1-ാം തീയതി കഴിഞ്ഞിട്ട് തരാം കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഒരു 4-5 ദിവസം അടിക്കും. എം എൽ എക്കുള്ള അനുകൂല്യം എം പിക്ക് ഇല്ലാത്ത, പക്ഷെ നമ്മൾ എം പിക്ക് ഒരുപാട് ഉണ്ടെന്നാണല്ലോ കേൾക്കുന്നത്. എല്ലാവരുടെയും ചിന്ത അങ്ങനെയാണ്. എത്ര രൂപ ശമ്പളം ഉണ്ട്? 189,000 രൂപയാണ് ഒരു മാസം വരുന്നത്. പിന്നെ വണ്ടി ഇല്ലാത്ത എം പി ആയിരുന്നു, വാഹനം ലോൺ എടുത്തിട്ടാണ് മേടിച്ചത്. അപ്പം 50,000 രൂപ നമുക്ക് ലോൺ അടവാണ്. എണ്ണയുടെ വില കൂടരുതെന്ന് സാധാരണക്കാരൻ പ്രാർത്ഥിക്കുന്ന പോലെ തന്നെ അതിനേക്കാൾ അപ്പുറത്തായിട്ട് ഞാൻ ദിവസവും പ്രാർത്ഥിക്കുന്ന ആളാണ്. ഈ 189,000 ജീവനക്കാരുടെ ഇത് കൊടുക്കേണ്ടത്? അതെ അതെ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ കിട്ടുന്ന കാശ് തികയത്തില്ല, കടവാണ്. നമസ്കാരം, ഷൂട്ടർ സൈറ്റിലേക്ക് സ്വാഗതം. ആമുഖം ആവശ്യമില്ലാത്തൊരു അതിഥി യാദൃച്ഛികമായി അതിഥിയായി കിട്ടുന്നു. അപ്പോൾ ഒരു അഭിമുഖം എടുത്താലോ എന്ന് ചോദിക്കുന്നു, സമ്മതിക്കുന്നു, അഭിമുഖത്തിനിരിക്കുന്നു. ഈ അതിഥി 3-4 വർഷം മുമ്പ് നമ്മുടെ ഓഫീസിലെത്തിയിരുന്നു. അന്ന് സംസാരിച്ചതിൻ്റെ തുടർച്ച, ഒരു ചെറിയ സംഭാഷണം. മറ്റാരുമല്ല, ആലത്തൂരിൻ്റെ പ്രിയങ്കരിയായ എം പി രമ്യ ഹരിദാസ്. നമസ്കാരം. നമസ്കാരം രമ്യ. നമ്മൾ 4 കൊല്ലത്തിന് ശേഷം കാണുന്നു. ഇപ്പോൾ രമ്യ എം പി ആണ്. ഈ ഒരു 4 കൊല്ലത്തെ 3.5 വർഷം അല്ലേ? എത്ര വർഷം? 3 വർഷം. 3 വർഷം. ഈ 3 വർഷത്തെ എം പി ജീവിതം എങ്ങനെ പോകുന്നു, ആസ്വദിക്കുന്നു? കാരണം ജനങ്ങളോടൊപ്പം ജനങ്ങളുടെ പ്രശ്നങ്ങൾ, ആലത്തൂർ പ്രത്യേകിച്ച് ഞാൻ പറയേണ്ടതില്ലല്ലോ, സാജൻ സാറിന് തന്നെ നന്നായിട്ടറിയാം. ഏറ്റവും സാധാരണക്കാരുള്ള, കേരളത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു ഏറ്റവും പാവപ്പെട്ടവൻ, പ്രത്യേകിച്ച് ഞങ്ങളുടെ പ്രദേശത്തെ ഏറ്റവും വലിയൊരു തൊഴിൽ ചെയ്യുന്ന ആളുകളെന്ന് പറഞ്ഞാൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, അതിൽ തൊഴിലെടുക്കുന്നവർ, അതേപോലെ തന്നെ നെൽപ്പാടങ്ങളാണ് കൃഷിയുടെ ഒരു പ്രധാനപ്പെട്ട മേഖല. അത്തരം പാടങ്ങളിൽ തൊഴിലെടുത്ത് ജീവിക്കുന്ന ആളുകൾ കൂടുതൽ ആളുകളും അത്തരം ആളുകളാണ്. പിന്നെ 1% ആളുകളുള്ളത് ഇപ്പോൾ കോയമ്പത്തൂർ അടുത്താണ്, തമിഴ്നാട്, ഈ ചെറിയ ചെറിയ യൂണിറ്റുകളിലൊക്കെ, ഈ തമിഴ്നാട് അതിർത്തി വരെ നമ്മുടെ മണ്ഡലം. അതെ അതെ അതെ. പൊള്ളാച്ചി ലോക്സഭാ മണ്ഡലമാണ് നമ്മുടെ അതിർത്തിയായിട്ട് വരുന്നത് തമിഴ്നാടിന്. എന്താ വെച്ചാൽ നെന്മാറ നിയോജകമണ്ഡലത്തിന്റെയും ചിറ്റൂർ നിയോജകമണ്ഡലവും ഒക്കെ ഉൾപ്പെടുന്ന പ്രദേശം തമിഴ് ഭാഷയാണ് കൂടുതലും സംസാരിക്കുന്നത്. ആ കുറച്ചൊക്കെ അറിയാം. അപ്പം കുറച്ച് ആളുകൾ തമിഴ്നാട്ടില് ഈ ചെറിയ ചെറിയ ബനിയൻ കമ്പനികളിൽ, അതേപോലെ തന്നെ ചെരുപ്പ് അങ്ങനെയുള്ള കമ്പനികളിൽ പോയിട്ട് പണിയെടുത്ത് തിരിച്ചു വരുന്ന ആളുകളാണ്. അപ്പൊ ഏറ്റവും സാധാരണക്കാരായിരിക്കുന്ന ആളുകൾ താമസിക്കുന്ന ഒരിടമാണ് ആലത്തൂര്. അപ്പൊ സാധാരണക്കാരുടെ ഒരു എം പി ആയി നിൽക്കുമ്പോൾ ഉണ്ടാകാവുന്ന ഒരു സന്തോഷം, മറ്റേതൊരു മണ്ഡലത്തിനേക്കാളും സന്തോഷമുള്ള എം പി ആരെന്ന് ചോദിച്ചാൽ ഞാൻ തന്നെയായിരിക്കും. അല്ല, അപ്പൊ ഈ ഇവരുമായിട്ടുള്ള ബന്ധം നിലനിർത്തുന്നുണ്ട് എം പി എന്ന നിലയിൽ? ഒരുപാട് മണ്ഡലം, ഇപ്പൊ സാധാരണ എം എൽ എ ആണെങ്കിൽ സകല പരിപാടിക്ക് എം പിക്ക് അങ്ങനെ പോകേണ്ട കാര്യമില്ലല്ലോ. കാരണം എൻ്റെ മണ്ഡലം 2 ജില്ലയിലാണ്, ഒന്ന് തൃശ്ശൂർ 3 നിയോജകമണ്ഡലം, പാലക്കാട് 4 നിയോജകമണ്ഡലം, 7 MLA മാരുടെ വലിയൊരു വിശാലമായിരിക്കുന്ന ഒരു ഒരു നിയോജകം, പാർലമെൻറ്റ് നിയോജകമണ്ഡലം, 56 പഞ്ചായത്തും 3 മുനിസിപ്പാലിറ്റിയുള്ള വലിയൊരു ഒരു മണ്ഡലമാണ്. പക്ഷെ കഴിയുന്ന പരിപാടികളിൽ നമ്മുടെ സാന്നിധ്യം ആവശ്യമാണ് എന്ന് ആഗ്രഹിക്കുന്ന, കഴിവിൻ്റെ പരമാവധിയുള്ള പരിപാടികളിൽ നമ്മൾ പങ്കെടുക്കാറ്. എവിടെയാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത് രമ്യ? ഈ ആലത്തൂരാണോ രമ്യയുടെ ഓഫീസ് എവിടെയായിട്ടുള്ളത്? കൃത്യം എൻ്റെ മണ്ഡലത്തിൻ്റെ പേര് ആലത്തൂർ തന്നെയാണ്. അതുകൊണ്ട് ആലത്തൂർ തന്നെയാണ് ഓഫീസും, ആലത്തൂർ നിയോജകമണ്ഡലത്തിൽ തന്നെയാണ് താമസിക്കുന്നത്. കാരണം അപ്പം ഞാൻ ഒരു ദിവസം എങ്ങനെയാണ് ഈ ഡൽഹിയിലല്ലെങ്കിൽ ഒരു ദിവസം പൊതുവെ എങ്ങനെയാണ്? കാരണം രാവിലെ എടുക്കുന്ന പ്രോഗ്രാം തൃശ്ശൂർ ജില്ലയിലാണ് എങ്കിൽ ഉച്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ ഒരു 3 മണിക്ക് ശേഷമുള്ള പരിപാടിയാണ് പാലക്കാടിലേക്ക്. കഴിയുന്നതും തൃശ്ശൂർ ജില്ലയിൽ എടുക്കുന്ന സമയത്ത് തൃശ്ശൂർ ജില്ലകളിലെ 3 നിയോജകമണ്ഡലങ്ങളിലെ പരിപാടികളിൽ ഫോക്കസ് ചെയ്യും. പിന്നെ ചിലപ്പോൾ മന്ത്രിമാരോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിശിഷ്ട അതിഥികൾ പങ്കെടുക്കുന്ന പരിപാടി ഒരേ സമയത്ത് 2 ജില്ലകളിൽ വന്നാൽ അതും അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒരു ഒരു ഇച്ചിരി ദൂരം ഓട്ടം കൂടുതലാണ്. പക്ഷെ എന്നാലും കഴിവിൻ്റെ പരമാവധി നമ്മൾ അത്തരം പരിപാടികൾ. ഒരു ദിവസം സാധാരണ എപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്? രാവിലെ എനിക്ക് കുന്നംകുളത്താണ് പ്രോഗ്രാം ഉള്ള ദിവസം എന്ന് കരുതിയാൽ രാവിലെ ആലത്തൂരിൽ നിന്നൊരു 8:30 ആകുമ്പോഴേക്ക് ഇറങ്ങണം. എന്നാലും എനിക്കൊരു 11 മണിക്ക് എടുത്ത പരിപാടിയിലേക്ക് കുന്നംകുളത്ത് എത്താൻ പറ്റുള്ളൂ. 9 മുമ്പ് എന്തായിരുന്നാലും ഇറങ്ങും. എല്ലാ ദിവസവും, ഓൾമോസ്റ്റ് എല്ലാ ദിവസവും വിശ്രമമില്ല, എല്ലാ ദിവസവും പ്രോഗ്രാമാണ്. അത് ചിലപ്പോൾ പഞ്ചായത്തുകളുടെ പരിപാടിയായിരിക്കും, ചിലപ്പോൾ ക്ലബ്ബുകളുടെ പരിപാടിയായിരിക്കും, ചിലപ്പോൾ സ്കൂളുകളുടെ പരിപാടിയായിരിക്കും. ഇതിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഭൂമിശാസ്ത്രപരമായിട്ട് വ്യത്യസ്തമായ പരിപാടി വരുമ്പോൾ അതെങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും? ഇപ്പോൾ ഇവിടെ ഒരു ഈ ഈ തെക്കുള്ളവരുടെ അടുത്ത് ഒരു പരിപാടിക്ക് വിളിക്കുന്നത് തന്നെ അതെങ്ങനെ ചെയ്യും, അത് മാറ്റി വെക്കാൻ? ഇപ്പം നേരത്തെ ഒരു അനുഭവം ഉണ്ടായിരുന്നു. നേരത്തെ എം എം മണിസാറ് മിനിസ്റ്റർ ആയിരിക്കുന്ന സമയത്ത് അദ്ദേഹം നെന്മാറ ഒരു പരിപാടി വൈകിട്ട് 3 മണിക്ക് എടുത്തു.
അദ്ദേഹത്തിന്റെ നെന്മാറയിലെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് വൈകിട്ടത്തെ പരിപാടി അദ്ദേഹം എടുത്തിരിക്കുന്നത് കുന്നംകുളത്താണ്. പക്ഷെ അതേ ദിവസം തന്നെ രാവിലെ എ സി മൊയ്തീൻ സാർ എന്ന മിനിസ്റ്ററാണ്, മൊയ്തീൻ സാറ് രാവിലെ കുന്നംകുളത്ത് ഒരു പ്രോഗ്രാം വെച്ചു. അന്ന് തന്നെ രമേശ് ചെന്നിത്തല സാറ് വടക്കാഞ്ചേരി അന്ന് ഒരു പ്രോഗ്രാം എടുത്തു. അപ്പൊ രാവിലെ ഞാൻ ആലത്തൂരിൽ നിന്ന് മൊയ്തീൻ സാറിന്റെ കൂടെയുള്ള പരിപാടിയിൽ പങ്കെടുത്ത് വടക്കാഞ്ചേരി വന്ന് അനിലക്കര എന്ന MLA ആയിരിക്കുന്ന സമയത്ത് അവിടുത്തെ പ്രോഗ്രാം കഴിഞ്ഞ് പിന്നെ ഞാൻ പോകുന്നത് തിരിച്ചും കുന്നംകുളം വന്നിട്ട് തിരിച്ച് നെന്മാറ പോയി. നെന്മാറ പോയി മണിസാറിന്റെ കൂടെ ആ പ്രോഗ്രാമിൽ പങ്കെടുത്ത് പിന്നെ മണിസാർ വരുന്നത് നേരെ കുന്നംകുളമാണ്. അപ്പൊ ഒരു ദിവസം തന്നെ രണ്ട് സമയം ഇങ്ങോട്ടും ഓടണം. ഏകദേശം നെന്മാറ ടു ഒരു ഈ കുന്നംകുളത്തേക്ക് വരുമ്പോൾ ഒരു 120 കിലോമീറ്ററിന്റെ ദൂരമുണ്ട്. അപ്പൊ രാവിലെ തന്നെ പങ്കെടുത്ത നിയോജകമണ്ഡലത്തിൽ വൈകുന്നേരം ആകുമ്പോഴേക്കും അവിടുത്തെ ആളുകളും നമ്മളെ പ്രതീക്ഷിക്കുകയാണ്. വൈകുന്നേരത്തെ പരിപാടിയിലും MP ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നത് നമ്മളോടുള്ള സ്നേഹം കൊണ്ടാണ്. അപ്പൊ നമുക്ക് രാവിലെ അവിടെ പങ്കെടുത്തു, അതുകൊണ്ട് വൈകുന്നേരം എന്ന് പറഞ്ഞ് മാറാൻ കഴിയില്ലല്ലോ. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ടും നെന്മാറക്കാരും ആഗ്രഹിക്കുന്നു അവിടെ പങ്കെടുക്കും. അപ്പൊ മണിസാറ് വന്നപ്പം അവിടെ പങ്കെടുത്തു, തിരിച്ച് മണിസാറിന്റെ ഒപ്പം തന്നെ കുന്നംകുളം വന്ന് പങ്കെടുത്തിട്ട്. പൊതുവെ എപ്പോഴാ വീട്ടിലെത്തുക രാത്രി? പൊതുവെ ഒരു 10:30-11 വരെ ഓട്ടമായിരിക്കും ആയിരിക്കും പ്രോഗ്രാം കഴിഞ്ഞ്. പിന്നെ ചിലപ്പം അവസാനത്തൊക്കെ പ്രോഗ്രാം നടക്കുന്നവിടുന്ന് ചിലപ്പോൾ നമ്മളെ കാണുന്നതിന് വേണ്ടി വന്നിരിക്കുന്ന കുറെ ആളുകളുണ്ട്. അതാ ചിലപ്പോൾ ആളുകൾ ഈ രാവിലെ 8:30 ഇറങ്ങുന്ന അതിന് മുമ്പ് വീട്ടിലാളെത്താറില്ലേ? വീട്ടിലാളുകൾ വരും, പിന്നെ നേരിട്ട് തരേണ്ട കത്തുകളും കാര്യങ്ങളും ഒക്കെ നേരിട്ട് തന്നെ നമ്മൾ കാണും. പിന്നെ കഴിയുന്നതും നമ്മൾ പോകുന്ന പരിപാടിയുടെ അടുത്തുള്ള മണ്ഡലംകാരാണ് എങ്കിൽ ആ പരിപാടി സ്ഥലത്ത് വെച്ചിട്ട് നമ്മൾ കഴിയുന്നതും കാണാൻ ശ്രമിക്കും. കാരണം അവരെ ഇങ്ങോട്ട് വരുത്തുന്നതിനേക്കാൾ നല്ലത് നമ്മൾ പോകുന്ന റൂട്ടിൽ അവർക്ക് എളുപ്പത്തിൽ ആക്സസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് ചെയ്യും. പിന്നെ ഓഫീസ് ആലത്തൂര് തന്നെയാണ്, അപ്പൊ അവിടെ നമ്മളില്ലെങ്കിലും ഓഫീസിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ചെന്നാണ്. ഓഫീസിൽ 3 പേരുണ്ട്. ഒരാള് MP 3 പേരെയാണോ അനുവദിക്കുക? അല്ല, നമുക്ക് ഡെപ്യൂട്ടേഷനിൽ ഒരു പഞ്ചായത്ത് സെക്രട്ടറിയാണ് ഡെപ്യൂട്ടേഷനിലുള്ളത്, അല്ലാതെ വേറെ 2 പേരുണ്ട്. അത് നമുക്ക് വെക്കാം, സർക്കാരിൽ തന്നെ വെക്കാം. പിന്നെ താമസിക്കുന്ന കൂട്ടത്തിൽ ഒരു ഒരു ചേച്ചി അത്രയും പേരെ വെക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ ഈ ഓടി തീർക്കുന്നുണ്ടല്ല, അങ്ങനെ പരാതി ഉണ്ടാവും. പരാതികൾ എന്നായിരുന്നാലും ഉണ്ടാവും. ചിലപ്പോൾ നമുക്ക് ചില സ്ഥലത്ത് ഇപ്പൊ പരിപാടി ഇച്ചിരി വൈകിപ്പോവും. ചില സ്ഥലത്ത് ഇപ്പൊ കഴിഞ്ഞ ദിവസമൊക്കെ നമുക്ക് ഈ ശ്രീനാരായണ ഗുരു ജയന്തി ദിവസമൊക്കെ എനിക്ക് എല്ലാവരും വിളിച്ചു. അപ്പൊ എല്ലാ സ്ഥലത്തും എത്തുമ്പോൾ ഒരു ഇച്ചിരി, പിന്നെ അമ്മമാരിരിക്കുന്ന സമയത്ത് അവരെപ്പോഴും പ്രതീക്ഷിക്കുന്നത് നമ്മളുടെ അടുത്ത് ഒരു പാട്ടായിരിക്കും. ഇപ്പൊ നമ്മൾ എന്തായാലും ഒരു പാട്ട് എന്തായാലും പാടണമെന്ന് കരുതി ചെല്ലും. അവിടെ ഇരിക്കുമ്പോൾ അവർ പറയും എങ്കിൽ ശരി ഒരു പാട്ട് കൂടി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് അവരത് ചോദിക്കുമ്പോൾ അവർ കേൾക്കാൻ ആഗ്രഹമുള്ളതുകൊണ്ടാണല്ലോ ചോദിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു പാട്ട് കൂടി പാടുമ്പം ഇച്ചിരി സമയം അവിടെ വൈകുകയാണ്. അപ്പോൾ തൊട്ടടുത്ത പരിപാടിക്ക് ഒരു ഇത്തിരി സമയം വരും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇച്ചിരി വൈകിയാണ് എല്ലാ പ്രോഗ്രാമിലേക്കും എത്തിയത്. കാരണം ഒരു സ്ഥലത്ത് നിന്ന് നമുക്ക് പോകാൻ പറ്റാത്തൊരു ഇത്. ഈ പ്രോഗ്രാമിനപ്പുറത്തേക്ക് ഞാൻ പറഞ്ഞ മണ്ഡലത്തിന് വേണ്ടി മറ്റെന്തെങ്കിലും ഒരു ഇനിഷ്യേറ്റീവ് എടുത്ത് എന്തെങ്കിലും പദ്ധതികൾ ചെയ്തോ ഈ 3 വർഷത്തിന്? ഇപ്പൊ ഈ ഒരു 3 വർഷം കാരണം നമുക്കറിയാം, നേരത്തെ തന്നെ നമ്മൾ വലിയ പ്രതീക്ഷയോടുകൂടി, കാരണം കേന്ദ്ര ഗവൺമെന്റ് കോൺഗ്രസിന്റെ കൈകളിലേക്ക് വരുമ്പോൾ തയ്യാറാക്കി വെച്ചിരുന്ന കുറച്ച് പ്രോജക്റ്റുകൾ മനസ്സിലുണ്ടായിരുന്നു. സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ കൂടി സപ്പോർട്ടോട് കൂടിയാണ് അത് ത്രൂ വരുന്നത്. പക്ഷെ ആ പ്രോജക്റ്റുകളെല്ലാം നമ്മൾ സബ്മിറ്റ് ചെയ്തു. കാരണം നമ്മുടെ മണ്ഡലത്തിലാണ് ഉന്നത വിദ്യാഭ്യാസത്തിന് പോകാൻ സാധിക്കാതെ ട്രൈബൽ ഏരിയയിലുള്ള അല്ലെങ്കിൽ SC ST അല്ലെങ്കിൽ പാവപ്പെട്ട കുട്ടികൾക്ക് എല്ലാം പുറത്തു പോയിട്ട് പഠിക്കണം. അപ്പം നമ്മൾ അത്തരം ഒരു സ്ഥാപനം നമ്മുടെ മണ്ഡലത്തിലേക്ക് നമ്മൾ വലിയ രീതിയിൽ പ്രോജക്റ്റ് തയ്യാറാക്കി മിനിസ്റ്ററടുത്തും ഒക്കെ സബ്മിറ്റ് ചെയ്ത, അത് തരാതെ പോയത് വലിയ വേദന നമ്മുടെ മനസ്സിലായി. കാരണം ഒന്ന് ഹോസ്റ്റൽ, കാരണം ഇവരൊക്കെ ഇപ്പോൾ എൻ്റെ മണ്ഡലം പറമ്പിക്കുളം, നെല്ലിയാമ്പതി, ഇവിടെയൊക്കെ കാടിനുള്ളിലാണ് ഈ കുട്ടികളൊക്കെ താമസിക്കുന്നത്. ഇവരെല്ലാം SSLC+2 വരെ ഇവർക്കെല്ലാം ഹോസ്റ്റൽ സൗകര്യങ്ങളോടുകൂടി നിന്ന് ഇവർ പഠിക്കുകയാണ്. പിന്നീട് തുടർന്ന് അങ്ങോട്ട് നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾ, നല്ല സ്പോർട്സിലും മറ്റു എല്ലാ കാര്യങ്ങളും അക്കാദമിക് ആയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ നല്ല കഴിവുള്ള കുട്ടികളുണ്ട്. പക്ഷെ അവർ പിന്നെ തിരികെ കാട്ടിലേക്ക് പോവുകയാണ്. പിന്നെ തിരിച്ചവർക്ക് വന്ന് താമസിച്ച് പഠിക്കാനുള്ള ഒരു സർക്കാർ സംവിധാനത്തിൽ ഒരു ഹോസ്റ്റൽ സൗകര്യം കൊടുത്താലേ അവർക്ക് തുടർന്ന് മുന്നോട്ട് പോകാനുള്ളൂ. ഇപ്പം നമ്മുടെ തന്നെ പറമ്പിക്കുളത്ത് നിന്ന് വന്ന് തൃശ്ശൂർ വന്ന് പഠിക്കുന്ന കുട്ടി പുറത്തൊരു വീട്ടിലാണ് താമസിച്ച് പഠിക്കുന്നത്. അവർക്ക് ആ വീടിൻ്റെ റെൻ്റ് കൊടുക്കാൻ സർക്കാരിൽ നിന്ന് കിട്ടുന്ന സ്റ്റൈഫൻഡ് തികയില്ല. കാരണം ഇന്നത്തെ ഒരു ചിലവ് വെച്ച് നോക്കുമ്പം വീട് റെൻറ്റിന് കൊടുക്കുന്നവർ അത്രയും വലിയൊരു ഇത് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ അത്തരം കുട്ടികൾക്ക് താമസിച്ച് പഠിക്കുന്ന ഒരു ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം, അതായത് +2 കഴിഞ്ഞിട്ടുള്ള ഒരു ഡിഗ്രി കോഴ്സുകളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തൊഴിലധിഷ്ഠിതമായിരിക്കുന്ന കോഴ്സുകളിലേക്കുള്ള ഒരു ഈ പ്രോജക്റ്റ് ആയിരുന്നു നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. പലതും പിന്നെ എന്താ വെച്ചാൽ സ്റ്റേറ്റ് ഗവൺമെന്റ് ത്രൂ ആണല്ലോ ഇതെല്ലാം, ഇവർ മൈൻഡ് ചെയ്യത്തില്ല. അപ്പൊ അതിന്റെ ഒരു പ്രശ്നം നമുക്ക് വലിയ വേദനയാണ്, വിഷമമാണ്. സത്യാഗ്രഹം ഇരിക്കണം,
ഇത് ചെയ്യണമെന്ന് പറഞ്ഞു പോയി അങ്ങനെയൊക്കെ ചെയ്ത് പിടിച്ചു മേടിക്കണം. അതെ, ഇപ്പോഴും അതിൻ്റെ ഒരു യുദ്ധം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഇപ്പോൾ കേന്ദ്രത്തിലാണെങ്കിലും പാർലമെൻറ്റിൽ മിനിസ്റ്റേഴ്സിനൊക്കെ അറിയാം നമ്മുടെ മണ്ഡലങ്ങൾ ഏതാണ്, നമ്മളെ അറിയാം. പക്ഷേ എന്തുകൊണ്ടോ ചിലപ്പം അത് നമ്മളത് ഇങ്ങനെ വഴിതെറ്റി തട്ടിയിട്ട് പോകുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഒരു എം പി എന്ന നിലയിലുള്ള ആ ജീവിതാനുഭവം അങ്ങനെ പോകുന്നു. പിന്നെ ഏറ്റവും വലിയ വിഷമം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് നമ്മുടെ കഴിഞ്ഞ കോവിഡിൻ്റെ ഒരു സമയം 2 വർഷം നമുക്ക് വലിയ നഷ്ടമാണ് തന്നത്. ഒരു എം പി എന്നുള്ള രീതിയിൽ നമ്മുടെ മണ്ഡലത്തിൽ നൽകേണ്ടിയിരുന്ന തുക, ചെറിയ ചെറിയ പ്രോജക്റ്റുകളാണെങ്കിലും, സാധാരണക്കാരൻ ചിലപ്പോൾ ഒരു കുടിവെള്ളമായിരിക്കും, ചിലപ്പോൾ ഒരു ലൈറ്റായിരിക്കും ചോദിക്കുന്നത്, ചിലപ്പോൾ റോഡ് ആയിരിക്കും, പുതിയ റോഡായിരിക്കും. ഇപ്പം റോഡ് റീടാറിങ് എം പി ഫണ്ടിൽ പറ്റില്ല എന്നുള്ളത് അറിയാത്ത സാധാരണക്കാരാണ് നമ്മളെ മണ്ഡലത്തിലുള്ളത്. അവർക്ക് കൊടുക്കാൻ എം പി ഫണ്ട് ഉണ്ടായിരുന്നത് കഴിഞ്ഞ 2 വർഷത്തെ തുകയും തന്നില്ല, വെട്ടിപ്പോയി. അപ്പോൾ നമുക്കേ അതറിയുള്ളൂ. പിന്നെ പത്രം വായിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ നോക്കുന്ന ആളുകൾക്കാണ് ഈ ഫണ്ട് ഇല്ല എന്നറിയുന്ന ആളുകൾ. തിരിച്ചു കിട്ടിയോ? ഇപ്പോൾ തിരിച്ചു വന്നിട്ടില്ല. തരുമെന്നുള്ള പറഞ്ഞ് പത്രത്തിലും ചാനലിലൊക്കെ വലിയ ബ്രേക്കിംഗ് ന്യൂസായി, ന്യൂസൊക്കെ വന്നു. പക്ഷെ ഇതുവരെ ആ തുക വന്നിട്ടില്ല. ഇത് സാധാരണക്കാരനറിയില്ല, എം പി ഫണ്ട് തിരിച്ചു വന്നിട്ടില്ല എന്നുള്ളത് സാധാരണക്കാരനറിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു വലിയൊരു അഭാവം, അല്ലെങ്കിൽ അത് നമുക്ക് വലിയൊരു നഷ്ടമാണ്. കാരണം 2 വർഷത്തെ തുക എന്ന് പറയുമ്പം ഒരു എം പിയെ സംബന്ധിച്ചിടത്തോളം 7 നിയോജക മണ്ഡലത്തിലേക്ക് 5 കോടി വളരെ ചെറുതാണ്. കാരണം ഒരു എം എൽ എക്ക് 6 കോടി രൂപ, ഒരു 10 പഞ്ചായത്തുള്ള അല്ലെങ്കിൽ 8 പഞ്ചായത്തുള്ള ഒരു എം എൽ എക്ക് 6 കോടി രൂപ ഇരിക്കുന്നിടത്ത്, 7 നിയോജക മണ്ഡലം ഉള്ളിടത്തേക്കാണ് 5 കോടി എന്ന് പറയുന്നത് എം പിയുടെ ഫണ്ട്. പക്ഷെ അതുപോലും ഇല്ലാതെയാവുകയാണ്. അപ്പം നമ്മളെ നോക്കിക്കാണുന്നതും എം എൽ എയുടെ അടുത്ത് പോയിട്ട് ചിലപ്പോൾ കിട്ടാത്ത തുകയും അല്ലെങ്കിൽ അതും കൂടി ഇതും കൂടി ചേർക്കാം എന്ന് പറഞ്ഞ് വരുന്ന ആളുകളാണ്. അപ്പം ആ തുക പോയത് വലിയൊരു നഷ്ടമാണ്. അത് എല്ലാവരുടെ പ്രയാസം തന്നെയാണ്. അത് ഇനി വരും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഡൽഹിയിൽ എം പി എന്ന നിലയിലുള്ള ഒരു അനുഭവം എന്ന് പറഞ്ഞു, എത്ര തവണ പാർലമെന്റ് മീറ്റിംഗ് എന്തേലും ഉണ്ടാവാറുണ്ട്? എങ്ങനെയാ പൊതുവെ ഉണ്ടാവാറുണ്ട്? പാർലമെന്റ് എല്ലാ സമ്മേളനങ്ങളിലും എത്ര 2-3 മാസം കൂടുമ്പോഴാണ് വരുന്നത്? അത് ഇപ്പം കോവിഡിന്റെ സമയത്ത് മാത്രമാണ് നമുക്ക് സമയം വെട്ടി ചുരുക്കിയിട്ട് ചിലപ്പോൾ 1 മാസത്തിനകം അത് കുറച്ച് ചുരുക്കിയത്. ബാക്കി എല്ലാ സമയങ്ങളിലും ഏകദേശം ഒരു 1-1.5 മാസത്തോളം ഉണ്ടാകും. 6 മാസത്തിനുള്ളിലായിക്കൊണ്ട് 1-1.5 മാസത്തോളം ഉണ്ടാകും. അപ്പോൾ പലപ്പോഴായിട്ട് അപ്പോൾ നമ്മൾ ആ സഭയുടെ ആ സമ്മേളനങ്ങളിലെല്ലാം നമ്മൾ പങ്കെടുക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ഉത്തരവാദിത്തം. എല്ലാം തന്നെ പോവാറുണ്ടല്ലേ പാർലമെന്റ് സമയങ്ങളിൽ? ശനി ഞായറും മണ്ഡലങ്ങളിൽ വരും. തിങ്കൾ മുതൽ വെള്ളി വരെ പാർലമെന്റ് സഭയിൽ തന്നെയാണ്. അവിടെ അവസരങ്ങൾ ഒരുപാട് കിട്ടിയോ? കാരണം പാർട്ടിയാണ്, ബില്ലുകളുടെ ഒക്കെ ചർച്ച വരുന്ന സമയത്ത് പാർട്ടിയാണ് അലോട്ട് ചെയ്യുക. അപ്പോൾ ഓരോ ആളുകളുടെ വിഷയം, കാർഷിക മേഖല വരുന്ന സമയത്ത് കർഷകരുടെ എം പി പ്രദേശത്തുള്ള ആളുകൾക്കാണ് അതിൻ്റെ ഒരു പരിഗണന. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് അത് നമുക്ക് തരും. വനിതകളുമായി റിലേറ്റ് ചെയ്ത് വരുന്ന വിഷയങ്ങളാണ് ചർച്ചയ്ക്ക് വരുന്നത് എങ്കിൽ അത് അതിനനുസരിച്ച് പാർട്ടി നമുക്ക് അലോട്ട് ചെയ്ത് തരും. അതെല്ലാം നമ്മളെ കഴിവിനനുസരിച്ച്. പിന്നെ നമുക്ക് താല്പര്യമുള്ള വിഷയമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടിക്കുന്നിൽ സാറും അതേപോലെ തന്നെ നമ്മുടെ ഓപ്പോസിഷൻ ലീഡറും ഒക്കെ നമ്മൾ റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇന്ന വിഷയത്തിൽ നമുക്കിത് സംസാരിക്കേണ്ട ഒരു നമുക്ക് താല്പര്യമുള്ള ഒരു വിഷയമാണ്, അതിൽ നമ്മളുടെ ഒരു വാചകം അതിനകത്ത് വരണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു, അതും നമ്മൾ പ്രത്യേകമായിട്ട് കൺസിഡർ ചെയ്ത് തരും. പിന്നെ സഭയിലെ നടപടികൾ, 0 അവറാണെങ്കിലും 0 അവറാണെങ്കിലും എല്ലാം നറുക്കെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് എത്ര എം പിമാർ അതിനകത്ത് ചോദ്യം ഇടുന്നുണ്ടോ അതിൽ നിന്ന് ഇത്ര എണ്ണം എന്ന് പറഞ്ഞിട്ടാണ് എടുക്കുക. അത് നമുക്ക് ഭാഗ്യം പോലെയാണ്. അപ്പോൾ ചിലപ്പോൾ സ്റ്റാർട്ട് ക്വസ്റ്റ്യൻ, സഭയിൽ മന്ത്രിയോട് നേരിട്ട് ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻസ് ചിലപ്പം വളരെ എണ്ണം കുറവായിരിക്കും. അങ്ങനെ കിട്ടിയിട്ടുണ്ട്, അതൊക്കെ കിട്ടാറുണ്ട്. അതൊക്കെ ഒരു വലിയ ഭാഗ്യം തന്നെയാണ്. ഇംഗ്ലീഷാണോ? ഇംഗ്ലീഷിലാണ് നമ്മൾ ചോദിക്കുക. അവരുടെ മറുപടി ചിലപ്പോൾ അതാ മിനിസ്റ്റേഴ്സിന്റെ. പിന്നെ നമുക്ക് അവർ മറുപടി, ചില മറുപടികൾ നമുക്ക് ഈ ചോദ്യത്തിനുള്ള മറുപടി അവർ നമുക്ക് അയച്ചു തരും. ചിലതിന് പിന്നെ സ്വാഭാവികമായിട്ടും ചില ചോദ്യങ്ങൾ വരുന്ന സമയത്ത് മറുപടി പറയാത്തതിന്. പിന്നെ അതേപോലെ തന്നെ 0 അവറിലൊക്കെ നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ മണ്ഡലമായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ നാട് കേരളത്തിൽ നടക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഏതെങ്കിലും നമ്മൾ ചോദ്യം ഉന്നയിച്ചു കഴിഞ്ഞാൽ മറുപടി കിട്ടാതിരിക്കുമ്പോൾ നമുക്കൊരു വലിയ വിഷമമുണ്ട്. കാരണം അത്രയും പ്രസക്തമായിരിക്കുന്ന ഒരു ചോദ്യം ചോദിച്ചിട്ട് അതിന് മറുപടി തന്നില്ലല്ലോ എന്നുള്ളത്. ബില്ലുകളും പരമാവധി നമ്മുടെ കഴിവിനനുസരിച്ച് നമുക്ക് നമ്മുടെ മണ്ഡലമായിട്ടും അല്ലെങ്കിൽ നമ്മളുമായി ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ നമ്മളോട് പൊതുജനങ്ങൾ പറയുന്ന, അപ്പം മണ്ഡലത്തിന് പുറത്തുള്ള ആളുകളും പറയും ഇന്ന ബില്ല് വരുന്ന സമയത്ത് എം പിയുടെ വശം എന്താണ് എന്ന് അറിയാനുള്ള ഒരു ആഗ്രഹമുണ്ട്, അതിൽ എം പി പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടോ. അപ്പോൾ ചിലപ്പം അത് പാർട്ടി നമുക്കായിട്ട് അലോട്ട് ചെയ്തിട്ടുള്ളതാണെങ്കിൽ നമ്മൾ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യും.
അതല്ല പാർട്ടി വേറെ ആളുകൾക്കും ചിലപ്പോൾ വേറെ എം പിമാർക്ക് അലോട്ട് ചെയ്താണ് വെച്ചാൽ ഇപ്പോൾ ചില വിഷയങ്ങളൊക്കെ വരുന്ന സമയത്ത് അത് മറ്റൊരു എം പിയുടെ ആയിരിക്കും. അപ്പോൾ നമ്മൾ പറയും ഇന്ന ദിവസത്തെ വിഷയം നാല് പേര് അഞ്ച് പേർക്കുമാണ് അലോട്ട് ചെയ്തത്, ഇന്ന എം പി ആണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവരുടെ അടുത്ത്. അപ്പോൾ ചില ആളുകൾ നമ്മളടുത്ത് വരുമ്പം നമ്മളോട് പറയുന്നത് നമ്മൾ സംസാരിക്കുന്ന വിഷയത്തിലാണെങ്കിൽ അവർ പറയുന്ന വശം കൂടി അവർ നമുക്ക് അയച്ചു തരുന്ന ഡാറ്റ വെച്ച് നമ്മളത് പ്രിപ്പയർ ചെയ്ത് അതും കൂടി ചേർത്താണ് നമ്മൾ അവർക്ക് കൊടുക്കുക. പിന്നെ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഓഫീസിൽ നിന്ന് നമുക്കിതിന് സഹായിക്കാനുള്ള ആളുകളുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ തന്നെ പേഴ്സണൽ ബന്ധങ്ങളായിരിക്കുന്ന ആളുകളോട് ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടാണ് ഇതിനകത്തേക്ക് ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ കൊടുക്കുന്നത്. തെരഞ്ഞെടുപ്പ് സമയത്ത് രമ്യയുടെ വീടും സാമ്പത്തിക സ്ഥിതിയൊക്കെ വളരെ ദയനീയമായിരുന്നു. ഈ മൂന്ന് കൊല്ലം കൊണ്ട് രമ്യ കോടീശ്വരി ആയോ എന്നറിയാൻ ആഗ്രഹമുണ്ട്. വീട് പണിതോ? വീട് ഇപ്പം ഞാൻ ആലത്തൂരാണ് താമസിക്കുന്നത്. അമ്മയച്ഛനും അനിയനുമാണ് ഉള്ളത്. അനിയനൊരു ബാങ്കിൽ താൽക്കാലിക ഇല്ല, ഞാനൊരു ആലത്തൂർ ഒരു കോൺഗ്രസ് പഴയ ഒരു കോൺഗ്രസ് ഫാമിലിയുടെ വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പം അവിടെ നമ്മൾ ഒരു തുക അവിടെ നമ്മൾ കൊടുത്ത് അവിടെയാണ് നമ്മൾ താമസിക്കുന്നത്. രമ്യയുടെ വീടാണോ? അല്ല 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 അല്ല, ആ വാടകയുമല്ല, വാടകയ്ക്കാണ്, അവരുടെ കൂടെ തന്നെയാണ് നിൽക്കുന്നത്. ഷെയർ ചെയ്യുവാണ്? അവരവിടെ താമസിക്കുന്നു, അവരും ഉണ്ട്, ആ ഫാമിലി അവിടെയുണ്ട്. അപ്പം എൻ്റെ കൂടെ തന്നെയാണ് അവർ നിൽക്കുന്നത്. അപ്പം ഞാൻ അവരുടെ കൂടെ നിൽക്കുന്നു എന്നുള്ളതിനേക്കാൾ അവർ എൻ്റെ കൂടെ നിൽക്കുന്നു എന്നുള്ളൊരു സന്തോഷം ഉള്ളതുകൊണ്ട് അവർക്ക് നമ്മൾ വാടക കൊടുക്കണം എന്തായിരുന്നാലും. കാരണം നമ്മൾ വൈദ്യുതി ഉപയോഗിക്കുന്നു, വെള്ളം ഉപയോഗിക്കുന്നു, ഭക്ഷണം. അപ്പോൾ അതുകൊണ്ട് പഴയ വീടൊന്നും ചെയ്തിട്ടില്ല ഇതുവരെ. ഇപ്പം ഞാൻ എൻ്റെ ഒരു പൊതുപ്രവർത്തന മണ്ഡലം എന്ന് പറയുന്നത് ഇപ്പം ആലത്തൂർ തന്നെയാണ്. അപ്പം ഞാൻ വിശേഷ ദിവസങ്ങളിലൊക്കെയാണ് വീട്ടിലേക്ക് പോകുന്നത്. പ്രത്യേക ഓണം അല്ലെങ്കിൽ വിഷു അങ്ങനെ വരുന്ന സമയങ്ങളിലാണ് പോകുന്നത്. അപ്പോൾ അമ്മയുടെ ഒരു വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത് നല്ലൊരു വീടൊക്കെ വെക്കണം എന്നാണ്. പക്ഷെ അമ്മ പ്രതീക്ഷിച്ച പോലെ എം പി ആകുമ്പം നമുക്ക് നല്ലൊരു വീട് വെച്ച് കൊടുക്കാനൊന്നും കഴിയുന്നൊരു സാഹചര്യമില്ല. എം പിയുടെ വരുമാനം എന്ന് പറയുന്നത് ഇപ്പം എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അതിൽ നിന്നൊരു വലിയൊരു വീട് വെച്ച് കൊടുക്കാൻ കഴിയില്ല. പക്ഷെ അമ്മ അമ്മയ്ക്ക് അമ്മയുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഓഹരിയിൽ നിന്നൊരു വിഹിതം കിട്ടി. ആ കിട്ടിയതിൽ അമ്മ ഒരു ലോണെടുത്ത് അനിയൻ്റെ വിവാഹവും, കാരണം എന്നെ പോലെ തന്നെ അനിയനോടും അമ്മയ്ക്കൊരു സ്നേഹമുണ്ടല്ലോ, അപ്പോൾ അനിയനൊരു നല്ലൊരു കല്യാണം കഴിപ്പിക്കണം എന്നുള്ളൊരാഗ്രഹത്തോടു കൂടി ഒരു വീടൊക്കെ പുതുക്കി പണിത് അമ്മ അമ്മയുടെ ഒരു വിഹിതത്തിൽ അമ്മ അങ്ങനെ പോകുന്നുണ്ട്. എന്നാൽ കഴിയുന്ന വീട് വയ്ക്കാൻ സഹായിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും ഒരു ചെറിയ ഒരു ഒരു സഹായം എൻ്റെ കയ്യിൽ വരുന്ന ഒരു വരുമാനത്തിൽ നിന്ന് അമ്മയ്ക്ക് എല്ലാ മാസവും ഞാൻ കൊടുക്കുന്നുണ്ട്. അമ്മ വീട്ടിലെ ജോലിയും രാഷ്ട്രീയ പ്രവർത്തനവും കേരളാ കോൺഗ്രസിന്റെ പ്രവർത്തനവുമായിട്ട് ഞാനൊരു കാര്യം ചോദിച്ചത്, ഈ ഞങ്ങൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നതും ഞങ്ങളൊക്കെ പറയുന്നതും എം പിക്ക് ലക്ഷക്കണക്കിന് രൂപ ശമ്പളം, ആനുകൂല്യം, പെട്രോള്, വിമാനം, ട്രെയിന്, രക്ഷയിൽ എന്തിനാന്നൊക്കെ ഞങ്ങൾക്ക് ചോദിക്കുന്നു. അപ്പൊ ഇത്രയും കാശ് കിട്ടിയപ്പോൾ ഒരു സ്ഥലമൊക്കെ മേടിച്ച് വീടൊക്കെ എങ്കിലും പണിയണ്ടേ? അപ്പൊ അത് അത് ഇതിപ്പോ കുറെ ആളുകൾക്ക് അറിയില്ല, എല്ലാവരുടെയും ചിന്ത അങ്ങനെയാണ്. എത്ര രൂപ ശമ്പളം ഉണ്ട്? 189,000 രൂപയാണ് ഒരു മാസം വരുന്നത്. അത് ശമ്പളം മാത്രം, ശമ്പളവും കോൺസ്റ്റിറ്റ്യുവൻസി അലവൻസും കൂടി 100,000 തോന്നുന്നു ശമ്പളമായിട്ടും. 189,000 ആണ് ഒരു മാസം നമുക്കായിട്ട് വരുന്നത്, അക്കൗണ്ടിലേക്ക് വരുന്നത്. അതിനകത്ത് നമുക്ക് വാഹനത്തിൽ ഇന്ധനം നിറയ്ക്കുന്നതാണ് ഏറ്റവും വലിയ. ഇല്ല ഇന്ധനത്തിന് ഇപ്പൊ എം എൽ എ മാർക്കൊക്കെ ഉള്ള പോലെ ഇന്ധന കൂപ്പൺ വേറെ ഇല്ല. ഇല്ല ഇല്ല ഇല്ല, ഇന്ധന ചെലവ് നമ്മൾ തന്നെ കണ്ടെത്തണം, നമ്മൾ തന്നെ കണ്ടെത്തണം ഇതിനകത്ത് തന്നെ. അപ്പൊ എനിക്ക് ഏകദേശം ഒരു മാസം 110,000 ഇന്ധന ചെലവാകും. അതായത് 189,000 അപ്പൊ അത് ഒരു 100,000 നമ്മള് ഇന്ധനം പ്രോഗ്രാം എടുക്കുന്നതിന്റെ ഇത് അഡ്ജസ്റ്റ് ചെയ്ത് 100,000 കൊണ്ട് ഓടി തീർക്കണം എന്നുള്ളതാണ്. ഒരു മാസത്തില് 100,000 കൂടിയാൽ നമ്മുടെ കണക്കുകളെല്ലാം തെറ്റിയിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, പക്ഷെ തെറ്റും. അപ്പോൾ 100,000 എണ്ണ ചെലവ്. പിന്നെ വണ്ടി ഇല്ലാത്ത എം പി ആയിരുന്നു, വാഹനം ലോൺ എടുത്തിട്ടാണ് മേടിച്ചത്. അപ്പം 50,000 നമുക്ക് ലോൺ അടവാണ്, 50,000 അടവ് ലോണാണ്. പിന്നെ ഓഫീസിലും ഇവിടെ നിൽക്കുന്ന സ്റ്റാഫുകൾക്ക് എല്ലാവർക്കും അല്ലാതെ വേറെ ശമ്പളം ഇല്ല. ഇല്ല ഇല്ല, ഈ 189,000 ജീവനക്കാരുടെ ഇത് കൊടുക്കേണ്ടത്? അതെ അതെ അതെ. അല്ല, മൂന്ന് ജീവനക്കാരെ അനുവദിക്കാന്ന് പറഞ്ഞു? അല്ല, ഒരാള് ഡെപ്യൂട്ടേഷനിൽ തരും, അയാൾക്ക് കൊടുക്കണം. ഡ്രൈവറുടേതും സർക്കാർ തരും. ഈ രണ്ട് കിട്ടും? ഈ രണ്ട് ഓഫീസിലെ സ്റ്റാഫുകൾക്കുള്ളത് മറ്റു രണ്ട് പേരതും, വീട്ടിൽ നിൽക്കുന്ന ചേച്ചി കൂടെയുള്ള ചേച്ചിക്കും ഒക്കെ നമ്മൾ വേറെ തന്നെ കൊടുക്കണം. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ കിട്ടുന്ന കാശ് തികയത്തില്ല. ഇല്ല, കടമാണ്, കടം വാങ്ങിയ കടം മാത്രമാണ്. പക്ഷെ 50,000 വണ്ടി അടവ് പോയി. പിന്നെ ഓഫീസിലെ സ്റ്റാഫ് 15, പിന്നെ മറ്റൊരു സ്റ്റാഫിന് 10 രൂപ.
വീട്ടിലെ സ്റ്റാഫ്, പിന്നെ കാല് ഇടയ്ക്ക് വീണ് ഒരു പരിക്ക് പറ്റി സർജറി ചെയ്തു. അല്ല, അതിന് കാശില്ലേ? അതാണ് എല്ലാവരും ചോദിക്കുന്നത്. അതാണ് അല്ല, ഇവിടെ നമ്മുടെ കോടീശ്വരനായ തോമസ് ചാണ്ടി 3 കോടി രൂപ കണ്ടി ചികിത്സയ്ക്ക് പിടിച്ചാൽ നിങ്ങൾക്ക് കിട്ടത്തില്ല. ഇല്ല ഇല്ല ഇല്ല. അപ്പം ഞാൻ വീണു, പരിക്ക് പറ്റി ആശുപത്രിയിലേക്ക് പോകുമ്പോൾ എല്ലാവരും പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, സർജറിയൊക്കെ വേഗം ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ കാല് വീണു, പൊട്ടി, രണ്ട് സ്റ്റീൽ ഒട്ടിട്ടുണ്ട് കാലിനകത്ത്. ഇപ്പം സർജറിയൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു 4.25 ലക്ഷം 5 ലക്ഷം രൂപയുടെ അടുത്തായി ചിലവ്. ഫുഡ് പിന്നെ അവിടെ അടുത്തൊരു കോൺഗ്രസ് ഫാമിലി നമുക്ക് എല്ലാ ദിവസവും ഫുഡ് കൊടുക്കുന്നു. പക്ഷേ സർജറിക്ക് പോയി ഇത് സബ്മിറ്റ് ചെയ്തപ്പോഴാണ് ഇത് മുഴുവൻ റീഫണ്ട് ഇല്ല. 5 ലക്ഷം രൂപയോളം ചിലവായ സർജറിക്ക് 1.15 രൂപ, 1,15,000 രൂപയാണ് നമുക്ക് കിട്ടിയത്. അല്ല, അതൊരു അവിശ്വസനീയമായിട്ട് തോന്നുന്നല്ലോ. അതെന്ത്, എം പിമാർക്ക് അങ്ങനെ കിട്ടത്തില്ല? ഇപ്പോൾ ഈ പരിക്ക് പറ്റുന്ന സമയത്ത് ഈ ലിസ്റ്റിനകത്ത് ഉള്ള ഹോസ്പിറ്റലാണെങ്കിൽ കുറച്ചും കൂടി എന്തെങ്കിലും ഒരു സഹായം നമുക്ക് കിട്ടിയേനെ. പക്ഷേ അപകടം പറ്റി എങ്ങനെയെങ്കിലും ഒന്ന് ആശുപത്രിയിൽ എത്തുക എന്ന് ചിന്തിച്ചിരിക്കുമ്പം നമ്മളെ കൊണ്ടുപോകുന്നവർക്ക് ഈ ലിസ്റ്റിൽപ്പെട്ട ആശുപത്രിയാണോ എന്നൊന്ന് നോക്കിയിട്ടല്ലോ നമ്മൾ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നത്. അപ്പോൾ അവർ കൊണ്ടുപോയി. അപ്പോൾ ആശുപത്രിയിൽ നിന്ന് പിന്നെ ഡിസ്ചാർജ് ചെയ്യുന്ന സമയമാകുമ്പോഴാണ് കയ്യിൽ ഡിസ്ചാർജ് ചെയ്യാൻ തുകയില്ല എന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ പിന്നെ ഒരു വഴി ഉണ്ടായിരുന്നത് ആകെക്കൂടി ലോൺ എടുക്കുക എന്നുള്ളതാണ്. അത് പാർലമെൻറ്റിൽ ബാങ്കുമായി, SBI ബാങ്കുമായി സംസാരിച്ചപ്പം ലോണ് കിട്ടി. ആ ലോണ് കിട്ടി, ആ ലോണ് നിന്നുള്ള തുക കൊടുത്തിട്ടാണ് ഡിസ്ചാർജ് ആയത്. അല്ല, അപ്പം ഇപ്പം എത്ര രൂപ കടമായി? ഇപ്പം ഏകദേശം നല്ല കടമാണ്. എന്നാലും പെട്രോൾ പമ്പിൽ ചില ദിവസങ്ങൾ മാസം ഒരു 25-26 തീയതി ഒക്കെ ആകുമ്പം എണ്ണ അടിക്കുന്ന പമ്പിൽ ചേട്ട അടുത്ത ഒരു 1-ാം തീയതി കഴിഞ്ഞിട്ട് തരാം കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഒരു 4-5 ദിവസം അടിക്കും. പിന്നെ അവർ എൻ്റെ അവസ്ഥ കണ്ടുകൊണ്ട് 2-ാം തീയതി 3-ാം തീയതി വരുമ്പം ഒരുമിച്ച് കൊടുത്ത്. അല്ല, പക്ഷെ അതന്നെ അങ്ങനെ MLA ക്കുള്ള ആനുകൂല്യം ഒരു MP ക്ക് ഇല്ലാത്ത, പക്ഷെ നമ്മൾ MP ക്ക് ഒരുപാടുണ്ടെന്നാണല്ലോ കേൾക്കുന്നത്. അതൊക്കെ ചുമ്മാ പറയുന്ന, അത് അറിയാത്തതുകൊണ്ടല്ലാണോ ഇത് ഈ ആനുകൂല്യങ്ങളെ ഈ MP ക്ക് അറിയാത്തതുകൊണ്ടല്ലാണോ? ഒരിക്കലും അല്ല. നോക്കി വായിച്ച് പഠിച്ചോ? ഇല്ല, എല്ലാവരുടെയും ധാരണ ഇതാ. അപ്പം ഞാനിത് കഴിഞ്ഞ ദിവസം ഇങ്ങനെ 1-2 നമ്മുടെ MLA മാർ ഇങ്ങനെ KPCC നമ്മൾ യോഗം ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ കാലിൻ്റെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ ലോൺ അടയ്ക്കുന്നതിൻ്റെ പ്രയാസം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പം പറഞ്ഞു, അപ്പം നിങ്ങൾക്ക് എണ്ണക്കൂപ്പൺ ഇല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ MLA മാർക്ക് ഒരു വർഷത്തേക്ക് 3 ലക്ഷമോ 4 ലക്ഷമോ അങ്ങനെ എന്തോ ഒരു എണ്ണക്കൂപ്പൺ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അത്ഭുതമായി, നിങ്ങൾക്ക് 10 പഞ്ചായത്തുള്ള ഒരു നിയോജകമണ്ഡലം MLA ക്ക് 3 ലക്ഷം രൂപയുടെ കൂപ്പൺ നിങ്ങൾക്ക് തരുന്നു. 56 പഞ്ചായത്ത് ഏകദേശം 7 നിയോജകമണ്ഡലം 7 MLA മാരുടെ പരിധിയുള്ള നമുക്ക് ഇന്ധന കൂപ്പൺ ഇല്ല എന്ന് പറയുമ്പോൾ അവർ തന്നെ ചോദിക്കും ഇത് എങ്ങനെയാണ് നിങ്ങൾ മാനേജ് ചെയ്യുന്നത്. വിമാന ടിക്കറ്റ് ഒക്കെ ഉണ്ടോ അല്ലേ? ആ, നമുക്ക് സഭയ്ക്ക് പോകാൻ 1 വർഷം 34-35 ടിക്കറ്റ്. അപ്പോൾ അത് ഓക്കെയാണ്, അതിന് ചിലവ് വരത്തില്ല. പക്ഷേ അത് ചിലപ്പം ചില വർഷങ്ങളിൽ എനിക്ക്, ഞാൻ എല്ലാ സഭയുടെ എല്ലാ വെള്ളിയാഴ്ചയും നാട്ടി വരും, എല്ലാ തിങ്കളാഴ്ചയോ അല്ലെങ്കിൽ ഞായറാഴ്ചയോ തിരിച്ചു കൂടി പോകും. അപ്പോൾ എനിക്ക് ചില സമയങ്ങളിൽ ടിക്കറ്റ് ഞാൻ അടുത്ത വർഷത്ത് കടം എടുക്കാറാണ്. പിന്നെ ടിക്കറ്റ് നമ്മൾ എടുത്തിട്ട് നേരത്തെ പോലെയല്ല, ഇപ്പം നമ്മൾ ടിക്കറ്റ് എടുത്ത് പിന്നെ സബ്മിറ്റ് ചെയ്യണം. അവിടെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ എടുത്ത ട്രാവൽ ഏജൻസിക്കാർക്ക് 2,000-3,000 രൂപ നമ്മളിൽ നിന്ന് കട്ട് ചെയ്ത് പോകും, അതും നമ്മൾ കൊടുക്കണം. ബാക്കി ട്രെയിനിലോ? ട്രെയിനിൽ നമുക്ക് യാത്ര ഫ്രീ ആയിട്ട്. പക്ഷേ ട്രെയിൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ സ്ഥലത്തേക്കും ട്രെയിന് പോകാൻ പറ്റുന്ന ഇതായിരിക്കില്ല. ചിലപ്പോൾ നമുക്ക് തൃശ്ശൂർ, നമുക്ക് അങ്ങനെ മണ്ഡലങ്ങളിൽ അങ്ങനെ ട്രെയിൻ ഉപയോഗിച്ച് പോകാവുന്ന ഇത് കഴിയും. മണ്ഡലത്തിൽ പോകാൻ പ്രയാസമാണ്. തിരുവനന്തപുരത്ത് എന്തെങ്കിലും മീറ്റിംഗ്, തിരുവനന്തപുരത്ത് വരുവാണെങ്കിൽ നമുക്ക് ട്രെയിനിൽ വരാം. പക്ഷെ അത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിന്നുള്ള വാഹനങ്ങൾ ചെലവ് നമ്മൾ വീണ്ടും കണ്ടെത്തണം. അതിനാണ് ഇവിടെ, അതിനാണ് നമ്മൾ കൈക്കൂലി വാങ്ങുന്നത് അല്ലെ? ആളുകൾ കൈക്കൂലി വാങ്ങുന്നത് ഈ സാഹചര്യത്തിലാണ്. പക്ഷെ ഇവിടെയൊക്കെ ആളുകൾ സുഹൃത്തുക്കളൊന്നും കൊണ്ടുപോകാൻ കിട്ടത്തില്ല. ഞാൻ അങ്ങനെ എല്ലാവരെയും വിളിച്ച് അങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന ഒരാളല്ല. അപ്പം നമ്മുടെ നേരത്തെ നമ്മുടെ യൂത്ത് കോൺഗ്രസ്സിന് ഞാൻ നേരത്തെ ഇരുന്ന കമ്മിറ്റിയിലുള്ള ആളുകളുടെ സഹായമാണ് പലപ്പോഴും നമ്മൾ ഇതാക്കുക. പിന്നെ മണ്ഡലത്തിൻ്റെ പുറത്തുള്ള പ്രോഗ്രാമുകൾ വളരെ കുറച്ചേ എടുക്കാറുള്ളൂ. കാരണം ഒന്ന്, നമുക്ക് നമ്മുടെ സാമ്പത്തികമായിട്ട് നമുക്ക് ഇനിയൊരു കടം ഉണ്ടാക്കുക എന്ന് പറയുന്നത് നമുക്ക് കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പരിപാടികൾ മണ്ഡലത്തിലെ പരിപാടികൾക്കാണ് ഏറ്റവും പ്രയോറിറ്റി. പിന്നെ പുറത്ത് ഇപ്പോൾ KPCC പ്രസിഡൻറ്, അതേപോലെ തന്നെ VD സതീശൻ സാറ്, ഇപ്പോൾ തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞു തൃക്കാക്കര, അപ്പോൾ നമ്മളോട് പാർട്ടി പറയുമ്പോൾ നമ്മളത് പോകണം, അത് നിർബന്ധമാണ്. അപ്പം അങ്ങനെ അനിവാര്യമായിരിക്കുന്ന പാർട്ടി ലീഡർഷിപ്പ് നമ്മളോട് പറയുന്ന പ്രോഗ്രാമുകൾ. അവിടുന്ന് ട്രെയിൻ ഉണ്ടാവുമോ? ആലത്തൂർന്ന് ട്രെയിൻ ഉണ്ടോ? ഇല്ല. ഇപ്പോൾ ആലത്തൂരിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണമെങ്കിലും ഇന്ധന ചെലവുണ്ട്. അതേപോലെ തന്നെ ആലത്തൂരിൽ നിന്ന് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലേക്കാണെങ്കിലും രണ്ടും ഏകദേശം ഇത്തിരി ദൂരമുള്ളതാണ്.
രണ്ട് സ്ഥലത്തേക്കും റെയിൽവേ സ്റ്റേഷനിൽ. അപ്പോൾ ആ ഇന്ധന ചെലവും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ട്രെയിനിലെ യാത്ര, ട്രെയിനിലെ ടിക്കറ്റ് നമുക്ക് എം പിമാർക്കുണ്ട് എന്നുള്ളത് പറയുന്നതോടൊപ്പം നമുക്ക് നമ്മളെ മണ്ഡലത്തിൽ നിന്ന് ഈ ട്രെയിനിലേക്ക് പോവുക എന്ന് പറയുന്നതിൽ ദൂരം. തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരുപാട് കടം വന്നിരുന്നോ? തെരഞ്ഞെടുപ്പ് പറഞ്ഞിട്ടുണ്ട് അതോ പാർട്ടി മുഴുവൻ സഹായിച്ച് സപ്പോർട്ട് ചെയ്ത് കിട്ടിയെന്ന്? അതെല്ലാം പാർട്ടിയാണ്. പിന്നെ അന്നത്തെ ഒരു സാഹചര്യം അറിയാലോ, ഒരുപാട് പേര് ചെറിയ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്ന് കിട്ടിയിരിക്കുന്ന തുക പോലും നിക്ഷേപിച്ചാണ് നമ്മുടെ ഒരു തെരഞ്ഞെടുപ്പ് നടന്നത്. ആ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്തുള്ള കടങ്ങളും കാര്യങ്ങളും ഒക്കെ, അന്നത്തെ കാര്യം നിങ്ങൾക്കറിയാലോ, എല്ലാവരുടെ അടുത്തുനിന്ന് കടം മേടിക്കാവുന്ന അല്ലെങ്കിൽ സഹായിക്കാവുന്നവരുടെ അടുത്തു നിന്നൊക്കെ മേടിച്ചിട്ടാണ് അന്നത്തെ പോസ്റ്റർ ആണെങ്കിലും ഫ്ലക്സുകളാണെങ്കിലും കുറേയൊക്കെ തിരിച്ചു കൊടുക്കുന്നുണ്ട്. കുറേയൊക്കെ നമ്മൾ ആ സമയത്തുള്ള അല്ല, എന്തായാലും അന്ന് ജനങ്ങളുടെ ഒരു സഹായമുള്ളത് കാരണം വലിയ ബാധ്യത ഉണ്ടായില്ലെന്ന് തോന്നുന്നു. വലിയ ബാധ്യത ഉണ്ടായില്ല. ഈ സേനാപതി വേണുവിനെ പോലെ രാഷ്ട്രീയ നടത്തിന് വന്നത്, സേനാപതി വേണുവിൻ്റെ സ്ഥിതി പറഞ്ഞില്ല. അയാൾ ഉടുമ്പൻചോലയിൽ ഒരു പ്രാവശ്യം മത്സരിച്ച് ചെറിയ വോട്ടിന് ആദ്യം തോറ്റത് കുവാസാലെല്ലാം വെച്ച് കടം കയറി പുള്ളി നിർത്തി, ഇനിയില്ലെന്ന് പറഞ്ഞു, രാഷ്ട്രീയത്തിലില്ലെന്ന് പറഞ്ഞു. കാരണം ആ ഒരു വലിയ പിന്തുണയുണ്ടായി. പക്ഷെ പിന്നീട് ഇപ്പോഴും കടമുണ്ട്, ഇപ്പോഴും കടമുണ്ട്. കടമാണ് കാരണം എന്താ വെച്ചാൽ, ഇപ്പം നമുക്ക് നമ്മുടെ ഈ കാരണം നമ്മൾ ഒരിക്കലും വിചാരിക്കുന്നില്ലല്ലോ ഇത്രയും എണ്ണയുടെ വില വർധനവ്. ഏറ്റവും കൂടുതൽ എണ്ണയുടെ വില കൂടരുതെന്ന് സാധാരണക്കാരൻ പ്രാർത്ഥിക്കുന്ന പോലെ തന്നെ അതിനേക്കാൾ അപ്പുറത്തായിട്ട് ഞാൻ ദിവസവും പ്രാർത്ഥിക്കുന്ന ആളാണ്. കാരണം എന്താ വെച്ചാൽ, ഈ 100,000 ഇത് പിടിച്ചു നിർത്തിയിട്ടില്ലെങ്കിൽ പിന്നെ നമുക്ക് പ്രോഗ്രാമിലേക്ക് എത്താൻ കഴിയില്ലല്ലോ. പിന്നെ നമുക്ക് കടം മേടിക്കുന്നവരും ഒരു പരിധിവരെ നമുക്ക് സഹായിച്ച് നമ്മളോട് തൽക്കാലം ഒന്ന് നമ്മളെ സഹായിക്കൂ എന്ന് പറയാൻ പറ്റുന്നവരും നമുക്കങ്ങനെ ചോദിക്കാനും കഴിയില്ലല്ലോ. ഈ കൈക്കൂലിയുടെ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്, ആരെങ്കിലും കൈക്കൂലി വാഗ്ദാനം നൽകിയ സാഹചര്യം ഉണ്ട്? ആളാ ആരാന്ന് പറയണ്ട, ദൈവം സഹായിച്ച് അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. കാരണം അങ്ങനത്തെ ഒരു ഇതിനകത്തേക്ക് നമ്മൾ എത്തപ്പെട്ടിട്ടുമില്ല. നമ്മളെടുത്ത് കാരണം നമ്മളെടുത്ത് വരുന്നവരൊക്കെ സാധാരണക്കാരൻ. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് അറിഞ്ഞു വരുന്ന ആളുകൾക്ക് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന സഹായങ്ങളാണ് അവർ നമ്മളോട്. അത് നമ്മളെ മണ്ഡലവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് അത് നമ്മൾ ചെയ്തു കൊടുക്കാൻ. അങ്ങനത്തെ എന്താ പറയുക, ഒരു വലിയ ഇന്നത് നേടിയാൽ എന്ന് പറയുന്ന ആളുകളൊന്നും നമ്മളടുത്തേക്ക് അങ്ങനെ വന്നിട്ടില്ല. പിന്നെ നമ്മുടെ ഒരു സ്വഭാവവും നമ്മുടെ ഒരു രീതിയും ആളുകൾക്ക് അറിയുന്നത് കൊണ്ട് തന്നെ അങ്ങനെയുള്ള ആളുകളൊന്നും നമ്മുടെ അരികിലേക്ക് എത്താതെ കഴിവിൻ്റെ പരമാവധി. ഈ ഒരു സാധാരണ പഞ്ചായത്ത് മെമ്പർ പോലും എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളെയും 10% കമ്മീഷൻ കൈപ്പറ്റുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനത്തെ അവസരങ്ങളും ഇല്ലെന്ന് തോന്നില്ലേ? അങ്ങനെ കൈപ്പറ്റാനേ ഇല്ല. ഇല്ല, അപ്പൊ അങ്ങനത്തെ എന്താ വെച്ചാൽ അത് അതിൻ്റെതായ രീതിയും അത് ആരുടെ അടുത്ത് സമീപിച്ചാൽ കിട്ടുമെന്നുള്ളത് ഈ സമീപിക്കേണ്ട ആളുകൾക്കും അറിയാം. അങ്ങനെയുള്ള കാര്യങ്ങൾ എവിടെ ചെന്നാൽ നടപ്പിലാകും അല്ലെങ്കിൽ എവിടെയാണ് അത് എന്നുള്ളത് ആ ആളുകൾക്ക്, കൊടുക്കുന്നവർക്കും അറിയാം, അത് മേടിക്കുന്നവർക്കും കൃത്യമായിട്ട് അറിയാം. അത് കറക്റ്റ്. എൻ്റെ അടുത്തേക്ക് ആരും വരത്തില്ല വാഗ്ദാനങ്ങളോട് പേടിയാ. ഇല്ല, ഇപ്പൊ സാറ് ചോദിച്ച പോലെ അഴിമതി എന്ന് പറയുന്ന ഒരു കാര്യത്തിന് ഞങ്ങളെ സംബന്ധിച്ച് പ്രസക്തിയില്ല. കാരണം ഞങ്ങളുടെയൊക്കെ ഫണ്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു. ഞങ്ങളുടെ ഫണ്ട് മണ്ഡലത്തിലെ പദ്ധതികളെ കുറിച്ചുള്ള പ്രയോറിറ്റി ലിസ്റ്റ് നമ്മൾ കൊടുക്കുന്നു എന്നേ ഉള്ളൂ. കലക്ടറുടെ അക്കൗണ്ടിലാണ് അല്ലെങ്കിൽ കലക്ടറാണ് എം ബി ഫണ്ട് എല്ലാം കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ടെൻഡർ ഓൺലൈനിലാണ് ടെൻഡറുകള്, നമുക്ക് ആരാ വർക്കുകൾ എടുക്കുന്നത് അതൊന്നും നമുക്കറിയില്ല. അതെല്ലാം കലക്ടറാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മളുമായിട്ട് റിലേറ്റഡ് ആവുന്നില്ല. ഓക്കെ, കുടുംബം ഞാൻ ചോദിക്കുന്നത്, പിന്നെ വിവാഹം അത്തരം കാര്യങ്ങളിലേക്കൊന്നും പിന്നെ ചിന്തിച്ചില്ലേ ഇത്രയായി? ഇപ്പം ഉള്ളൊരു ജീവിതത്തിൽ ഞാൻ ഹാപ്പി ആയിട്ടാണ്. കാരണം ജനങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടുക, ആ ജീവിതവുമായിട്ട് മുന്നോട്ട് പോവുക. പിന്നെ ഇപ്പം നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ജനങ്ങൾ നമ്മുടെ പാർട്ടി നമുക്കൊരു അവസരം നൽകി, ആ അവസരത്തിന് ജനങ്ങൾ നമുക്ക് പിന്തുണ നൽകി. അപ്പം ജനങ്ങൾ നമ്മുടെ അടുത്ത് നിന്ന് ആഗ്രഹിക്കുന്നത് എല്ലാം നമുക്ക് ശരിയാക്കാൻ കഴിയില്ല, എല്ലാം നമുക്ക് കൊടുക്കാനും കഴിയില്ല. വരുന്ന എല്ലാ ആളുകൾക്കും അല്ലെങ്കിൽ മണ്ഡലത്തിലെ എല്ലാ പ്രശ്നങ്ങളും ഒറ്റയടിക്ക് ശരിയാക്കി കളയാം എന്നുള്ള രീതിയിലുമല്ല നമ്മൾ ജനപ്രതിനിധിയായിട്ട് വന്നത്. പക്ഷെ നമ്മുടെ കഴിവിൻ്റെ പരമാവധി നമ്മുടെ സാന്നിധ്യം എത്തിക്കുകയും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് അതിനകത്ത് നമ്മൾ ഇടപെടുക, അതിൽ ചെയ്യുക എന്നുള്ളതിലാണ്. അപ്പം ജനങ്ങളോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ്. ഇപ്പം ഭാവിയിൽ ഇത്തരം കാര്യങ്ങളെയൊക്കെ നോക്കാനും പറ്റുന്ന ആളുകൾ ആരെങ്കിലും വരുമ്പം അപ്പം നമുക്ക് വിവാഹത്തിനെ കുറിച്ച് ആലോചിക്കാം എന്നുള്ള രീതിയിൽ. അടുത്ത പ്രാവശ്യം സീറ്റ് കിട്ടാൻ സാധ്യതയുണ്ടോ? നിങ്ങളുടെ പാർട്ടിയായതുകൊണ്ട് ചോദിച്ചതാണ്. കാരണം എനിക്ക് ഇപ്പം കിട്ടിയിരിക്കുന്ന ഒരു അവസരം തന്നെ വലിയൊരു അവസരമല്ലേ? കാരണം ഈ ഒരു സമയത്ത് പ്രത്യേകിച്ച് ഞാൻ നേരത്തെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞതാണ്, ഇന്ദിരാഗാന്ധി മത്സരിച്ച പാർലമെൻറ്റിലേക്ക് പാർട്ടി കൊടുത്തത് ഇന്ദിരാഗാന്ധിക്ക് ഒരു സീറ്റാണ്.
അത് വിജയിച്ചു, അതിനവർ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. ആ ഇന്ദിരാഗാന്ധിക്ക് കൊടുത്ത അവസരം പോലെ, രാജീവ് ഗാന്ധിക്ക് കൊടുത്ത അവസരം പോലെ രമ്യ ഹരിദാസിനും ഒരു സീറ്റ് നൽകി ഈ ഇത്രയും വലിയൊരു പാർട്ടി. അപ്പോൾ ആ പാർട്ടി ഒരു അവസരം നൽകി, ജനങ്ങളത് ഹൃദയത്തോട് ചേർത്തു, ജനങ്ങൾ നമ്മളെ വിജയിപ്പിച്ചു. അപ്പം ഇനിയും പാർട്ടി അങ്ങനെ നമ്മളെ ഏൽപ്പിക്കുകയാണെങ്കിൽ നമ്മൾ അതിനകത്ത് നിൽക്കും. ഇപ്പൊ പാർട്ടി പ്രവർത്തനത്തിന്റെ ഔദ്യോഗിക ചുമതല എന്തൊക്കെയാണ്? ഇപ്പൊ യൂത്ത് കോൺഗ്രസിന്റെ നാഷണൽ സെക്രട്ടറിയാണ്. തമിഴ്നാട് അതിനുവേണ്ടി യാത്ര ചെയ്യേണ്ടി വരത്തില്ലേ? തമിഴ്നാടാണ് എനിക്ക് ചാർജ് തന്നിരിക്കുന്നത്. അപ്പൊ പോകേണ്ടി വരത്തില്ലേ? ഉണ്ട്. അപ്പൊ അതിന്റെ ചാർജ് ഇപ്പൊ കുറച്ചായിട്ടേ ഉള്ളൂ കിട്ടിയിട്ട്. അപ്പം അപ്പോഴേക്കും ഭാരത് ജോഡോ രാഹുൽജിയുടെ പദയാത്ര കടന്നു വരുന്ന ഒരു സമയമായിരുന്നു. അപ്പൊ അതിന്റെ പ്രവർത്തനങ്ങൾ അതുവഴി, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ അതിന്റെ വഴി പോകും. ഈ ഭാരത് ജോഡോ കൊണ്ട് എന്തെങ്കിലും നേട്ടം ഉണ്ടാവും എന്ന് കരുതുന്നു? കാരണം ഒരു വലിയ ജനങ്ങളുടെ ഒരു വലിയ പ്രതീക്ഷയും പ്രത്യാശയുമായിട്ടാണ് രാഹുൽജി മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, നമ്മളോട് പലരും വിളിച്ച് രാഹുൽജിയുടെ അടുത്തൊന്ന് പോയി സംസാരിക്കാൻ പറ്റുമോയെന്ന് ചോദിക്കണം എത്രയോ ആളുകൾ. ഇപ്പം നമ്മുടെ മണ്ഡലത്തിലൂടെ പോലും ജാഥ കടന്നു പോവുകയാണ് ഈ അടുത്ത ദിവസം. വടക്കാഞ്ചേരി നിയോജകമണ്ഡലം, ചേലക്കര, ചെറുതുരുത്തി, വള്ളത്തോൾ നഗറിലൂടെ കടന്നു പോകുന്ന ജാഥയിൽ നമ്മുടെ മണ്ഡലത്തിലുള്ളവർ പോലും വന്ന് ചോദിക്കുകയാണ്, രാഹുൽജിയുടെ അടുത്ത് കാര്യങ്ങൾ പറയാനുണ്ട്, സംസാരിക്കാനുണ്ട്, അപ്പം ഞങ്ങൾ വരുന്നുണ്ട്, ഞങ്ങൾക്ക് എവിടെ നിന്നാൽ കാണാൻ പറ്റും, വഴി ഫുൾ ബ്ലോക്ക് ആവില്ലേ, വരാൻ പറ്റുമോ, കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന ആളുകൾ വലിയൊരു പ്രതീക്ഷയോടുകൂടി നോക്കിക്കാണുന്ന ഒരു യാത്രയാണ് ഭാരത് ജോഡോ യാത്ര. അപ്പം അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷ തന്നെയാണ് കോൺഗ്രസിന്. അതൊരു വലിയ നേട്ടമായിരിക്കും ഭാരത് ജോഡോ യാത്ര കാശ്മീരിലെത്തുമ്പം എന്നുള്ള ശുഭപ്രതീക്ഷയാണ്. ഈ പിണറായിയുടെ ഭരണത്തിനെതിരെ ഒന്നും ശക്തമായ നിലപാടൊന്നും നിങ്ങൾ ആരും എടുത്ത് കാണുന്നില്ല? കാരണം ശക്തമായിട്ട് ഇപ്പം ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം വലിയൊരു കോവിഡിൻ്റെ ഒരു 2 വർഷത്തിൻ്റെ സമയത്ത് എന്ത് ചെയ്തു എന്നുള്ളൊരു വലിയ ചോദ്യം ജനങ്ങൾ ഉയർത്തുന്നുണ്ട്. അത് കേരളത്തിലെ യുവാക്കളാണെങ്കിൽ കൂടി, നമുക്കറിയാം സെക്രട്ടേറിയറ്റ് പഠിക്കലൊക്കെ നിന്നിരുന്ന, അല്ലെങ്കിൽ അന്ന് ശയന പ്രദക്ഷിണം നടത്തിയിരുന്ന യുവാക്കൾ ജോലിയില്ലാതെ PSC യിലേക്ക്, കാരണം പിൻവാതിൽ നിയമനം നടക്കുന്ന സമയത്തൊക്കെ അവരനുഭവിച്ച പ്രയാസങ്ങൾ അതേപോലെ നിൽക്കുകയാണ്. ആ ശയന പ്രദക്ഷിണത്തിൽ വന്നിരിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ മണ്ഡലത്തിൽ നിന്നുള്ള ആളുകളുണ്ടായിരുന്നു. അവരിൽ മിക്കവരും ഇപ്പോഴും തൊഴിൽ കിട്ടാതെ നിൽക്കുകയാണ്. അപ്പം അന്ന് പറഞ്ഞിരുന്ന ഒരു വാക്ക് പാലിക്കാതെ സർക്കാർ പോയി, വീണ്ടും പറ്റിക്കപ്പെട്ടു എന്നുള്ള ഒരു തോന്നൽ യുവാക്കളുടെ ഇടയിലുണ്ട്. അതേപോലെ തന്നെ സാധാരണക്കാരുണ്ട്. ഇപ്പം നമുക്കറിയാം ഓണത്തിന് കിറ്റ് കിട്ടാത്തത്, ഇപ്പം പ്രത്യേകിച്ച് ചിലപ്പോൾ അത് ന്യൂസിനകത്തൊന്നും അത്ര വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്കറിയാം നമ്മുടെ മണ്ഡലത്തിലുള്ളവർ റേഷൻ കടയിൽ ചെല്ലുമ്പോൾ അയ്യോ കിറ്റ് കിട്ടിയിട്ടില്ലല്ലോ, എന്താ ചെയ്യാന്ന് ചോദിച്ചിട്ട് നമ്മളെടുത്താണ് വിളിക്കുന്നത്. അപ്പം നമ്മൾ പറയും വരുന്നുണ്ട്. അവരോടൊപ്പം നമുക്ക് ഇത് സർക്കാരിൻ്റെ ആണെന്ന് പറയാൻ പറ്റില്ലല്ലോ. നമ്മൾ പറയും വരും, നാളെ വരും, മറ്റന്നാളെ വരും. അപ്പോൾ ഓണത്തിൻ്റെ തലേ ദിവസം വിളിച്ചിട്ട് കിട്ടിയില്ലല്ലോ. ഇപ്പം നിർമ്മാണ തൊഴിലാളികളുടെ പെൻഷൻ കിട്ടാത്തവരും തലേ ദിവസം ചെറിയ ഓണത്തിനന്ന് ഇരിക്കുന്ന സമയത്ത് അത്തരം ആളുകൾ വിളിക്കുന്നു, ഞങ്ങളുടെ തുക കിട്ടിയിട്ടില്ല. അപ്പോഴേക്കും സമയം വൈകിട്ട് 5 മണി 6 മണി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് വിളിച്ച ഓഫീസിൽ നോ ചോദിക്കാൻ പോലും ഇല്ല. അപ്പം അങ്ങനെ പെൻഷൻ കിട്ടാത്ത ആളുകൾ അങ്ങനെ കാത്തിരുന്ന ഒരുപാട് പേര്. ഈ സർക്കാർ ഓഫീസുകളൊക്കെ വിളിക്കാറുണ്ടോ ഇങ്ങനത്തെ ഈ ആവശ്യങ്ങൾക്ക് വേണ്ടി? നിർബന്ധമായിട്ടും വിളിക്കേണ്ടി വരുമല്ലോ, കാരണം ദൈനംദിനമായി വരുന്ന ഓരോ ആവശ്യം. എം പി എന്ന പരിഗണന തരും അവര്, ഇടത് സർക്കാർ ആണെങ്കിലും ഈ ആളുകൾ ജീവനക്കാർ ഉദ്യോഗസ്ഥര്. കാരണം ഉദ്യോഗസ്ഥരോട് നമ്മൾ എങ്ങനെയാണോ ഇടപെടുന്നതെന്ന് അതുപോലെ ആയിരിക്കുമല്ലോ അവർ നമ്മളോട് പെരുമാറുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂർ ജില്ലാ കളക്ടറാണെങ്കിലും പാലക്കാട് ജില്ലാ കളക്ടറാണെങ്കിലും രണ്ടുപേരും വനിതകളാണ്. അപ്പോൾ നമുക്ക് ഏതൊരു സമയത്തും അവരെ നേരിട്ട് വിളിക്കാം. പിന്നെ അവരുടെ ഒരു മറുപടി, നമ്മൾ അവർ ചെയ്യുന്ന ചില സമയത്ത് സാഹചര്യങ്ങളിൽ അവർക്ക് പോലും തീരുമാനമെടുക്കാൻ പറ്റാത്ത ചില വിഷയങ്ങൾ വരാൻ. അപ്പം നിങ്ങൾക്കറിയാം നമ്മുടെ കുതിരാൻ കഴിഞ്ഞിട്ടുള്ള ടോളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, കുതിരാനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതിനകത്തൊക്കെ കളക്ടർക്ക് ചില സമയത്ത് എടുക്കാൻ തീരുമാനമെടുക്കാൻ പറ്റാത്ത രീതിയിൽ അവരും എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുന്നത് ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള ആളാണ്. അപ്പം നമ്മൾ അവരോടെടുക്കുന്ന ഒരു സമീപനം തിരിച്ച് നമ്മുടെ മണ്ഡലവുമായി, നമുക്ക് വ്യക്തിപരമായിട്ടുള്ള ഒരു കാര്യത്തിനല്ല നമ്മൾ അവരെ വിളിക്കുന്നത് എന്നുള്ളത് അവർക്കും അറിയാം, ഉദ്യോഗസ്ഥർക്കും അറിയാം. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു മറുപടി നമുക്ക് അവർ നൽകും. പിന്നെ സ്വാഭാവികമായിട്ടും നമുക്കും ഒരുപാട് തിരക്കാണ്. ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് നമ്മുടെ മണ്ഡലത്തിലെ ഒരു കാര്യം അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ഒരു കാര്യം മാത്രമല്ല അവരുടെ കൈകളിൽ വന്നു പോകുന്ന ഫയലുകൾ. അപ്പം നമ്മുടെ ഓഫീസിൽ നിന്ന് അതിനൊരു ഫോളോഅപ്പ് അതിന് ചെയ്യുക എന്നുള്ളതാണ് അതിന് ഏറ്റവും ഫലപ്രദമായിരിക്കുന്ന ഒരു മരുന്ന്. നമ്മുടെ ഒരു ഫോൺ വിളി കൊണ്ട് മാത്രം ചിലപ്പോൾ അത് നടന്നു എന്ന് വരില്ല, ചിലപ്പം ഒരു ഫോൺ കോളിൽ തീരാവുന്നതുണ്ടാവും. അപ്പം അതിനാണ് നമ്മുടെ ഓഫീസ്. അപ്പം നമ്മളൊരു വിളിച്ചു കഴിഞ്ഞാൽ വീണ്ടും അതിൻ്റെ ഒരു ഫോളോഅപ്പ് നമ്മുടെ ഓഫീസിൽ നിന്ന് നടത്തിയിട്ടാണ് ഇത് സാധാരണക്കാരുടെ അടുത്തേക്ക് എത്തിക്കുന്നത്. ഈ നിരന്തരമായി ജനങ്ങളോടുള്ള ഇടപെടൽ മടുപ്പൊന്നും തോന്നത്തില്ലേ? ഒരു വ്യക്തി ജീവിത പേഴ്സണൽ ലൈഫ് ഇല്ലാത്ത തരത്തിൽ രാവിലെ മുതൽ ഇങ്ങനെ പൊതുജനങ്ങളുടെ വിഷയമായിട്ട് ഇങ്ങനെ ഒരു മടുപ്പ് തോന്നത്തില്ലേ? ഒരിക്കലുമില്ല. അതാണ് കാരണം നമുക്കൊരു ദിവസം, കാരണം ആളുകളെ കണ്ടിട്ടില്ലെങ്കിലാണ്, ഞാനിങ്ങനെ നേരത്തെ ഉമ്മൻചാണ്ടി സാറൊക്കെ അങ്ങനെ പറയുന്നത്,
ചിന്തിച്ചിട്ടുള്ളവരാണ്. പക്ഷെ നമുക്ക് ദിവസവും ഈ പരിപാടി ഇല്ലെങ്കിൽ പിന്നെ നമുക്കൊരു വലിയ ശൂന്യതയാണ്. ഇപ്പോൾ കോവിഡിൻ്റെ സമയത്ത് ഏറ്റവും കൂടുതൽ, കാരണം നമ്മുടെ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നമ്മൾ ഏകദേശം ഒരു 6-7 മാസം കഴിയുമ്പോഴേക്കും ഒരു വർഷത്തിനുള്ളിൽ തന്നെ കോവിഡ് വന്നു. കോവിഡ് വന്നപ്പോൾ പരിപാടികളെല്ലാം കുറഞ്ഞുപോയി, അല്ലെങ്കിൽ പരിപാടി നടത്തുന്നില്ല. അത് നമുക്ക് ഏറ്റവും വലിയ വിഷമമായിരുന്നു, കാരണം അപ്പോലും. പക്ഷെ നമ്മൾ ആ കോവിഡിൻ്റെ പ്രവർത്തനത്തിനകത്താണെങ്കിലും എല്ലാ സമയങ്ങളിലും പ്രവർത്തകരോടൊപ്പം, ആളുകളോടൊപ്പം, അല്ലെങ്കിൽ നമ്മൾ യാത്രയിൽ അതിരിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഒരു സന്തോഷമുള്ളത്. എം ബി എന്ന നിലയിൽ 2 കൊല്ലത്തിനിടയിൽ ഒരു എം ബി എന്ന നിലയിൽ ഭയങ്കര സന്തോഷം നൽകിയ ഒരാളുടെ ജീവിതത്തിൽ ഇടപെട്ടോ, അല്ലെങ്കിൽ ഒരു വിഷയത്തിൽ ഇടപെട്ടൊരു ഭയങ്കര സന്തോഷം നൽകിയ ഒരു ഒരു ആത്മസംതൃപ്തി നൽകിയ ഒരു സംഭവം എന്തെങ്കിലും ഒന്ന് പറയാൻ പറ്റും? പലതുണ്ടാവുമെന്ന് എനിക്കറിയാം, ഏതെങ്കിലും ഒന്ന് വിശദീകരിക്കും. ഇപ്പോൾ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നമുക്ക് നമ്മുടെ മണ്ഡലത്തിൽ ഇപ്പം നമ്മൾ ചികിത്സാ സഹായങ്ങൾ ഏറ്റവും കൂടുതൽ ആളുകൾ നമ്മളുമായിട്ട് ബന്ധപ്പെടുന്നത് വീട്ടിലെ അവസ്ഥ സാഹചര്യം തെറ്റി ഇനി എവിടെ എന്ത് എന്നുള്ള ചോദ്യത്തിൽ നിന്നാണ്. അപ്പം നമ്മുടെ പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണെങ്കിലും, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി, അല്ലെങ്കിൽ ഏതെങ്കിലും CSR ഫണ്ടുകൾ ഉപയോഗിച്ച് നമ്മുടെ സാമൂഹ്യ പ്രവർത്തകരൊക്കെ കൊടുക്കുന്ന തുകകളിൽ നിന്ന് കിട്ടുന്ന ആ ഒരു തുക കൊണ്ടാണ് ചിലപ്പോൾ ഡയാലിസിസ് പോലും കൊണ്ടുപോകുന്നത്. അപ്പം അതിനകത്തു നിന്നൊരു ചേട്ടൻ നമ്മളെടുത്ത്, കാരണം അവർ എത്രയോ വാതിലുകൾ മുട്ടി ഒരാളും സഹായിക്കാനില്ലാത്ത സമയത്താണ് നമ്മളെടുത്ത് എന്ത് ചെയ്യണം എന്ന് പറയുന്നത്. അവർക്കും അറിയില്ല ഇങ്ങനെ ഒരു സ്കീമുണ്ട് എന്നുള്ളത്. അത് നമ്മൾ കൊടുത്ത്, അത് കിട്ടിയതിന് ശേഷം അവർ ഈ ചികിത്സാ സഹായം കൊടുത്തു കഴിയുമ്പോൾ അവർ നമ്മളെ വിളിക്കുന്നൊരു ഇതുണ്ട്. കാരണം ലക്ഷങ്ങളപ്പുറത്ത് കടമായിട്ടുണ്ടാകും, വീട് പണയം വെച്ചിട്ടുണ്ടാകാം, ജീവിതം തന്നെ ഗൃഹനാഥനായിരിക്കാം ചിലപ്പോൾ ഇത് ബാധിച്ചിരിക്കുന്നത്. ആ ആളുകൾ നമ്മളെ വിളിച്ച് ഇവിടെ നിന്ന് കിട്ടിയത് ചിലപ്പോൾ 100,000 രൂപയോ 50,000 രൂപയോ, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസം 20,000 രൂപയായി. അവർ നമ്മളെ വിളിച്ചിട്ടും അതിൽ നിന്ന് 50,000 കിട്ടിയിട്ടോ എന്ന് പറഞ്ഞു. കാരണം അവസാനം മരണത്തിലേക്ക് പോകുന്നതിന് മുൻപ് അവരുടെ ജീവിതം കുറച്ച് ദിവസങ്ങൾ നീട്ടിക്കൊടുക്കാനാണ്. ആ നീട്ടിക്കൊടുക്കുന്നതിന് നമ്മുടെ ഒരു ഇടപെടൽ നടത്തുമ്പോൾ അവർ നമ്മളെ വിളിക്കുമ്പോൾ നേരിട്ട് തന്നെ നമ്മളെ ഓഫീസിൽ വന്നിട്ടൊക്കെ ആയിരിക്കും ഇത് മേടിച്ചു പോകുന്നതും, ഒപ്പിട്ട് നമ്മൾ ഡൽഹിയിൽ കൊണ്ടു കൊടുക്കുന്നു അല്ലെങ്കിൽ അയക്കുന്നു ചെയ്യുന്നു. പക്ഷെ അവർ നമ്മളെ നമ്പർ എടുത്ത് നേരിട്ട് നമ്മളെ വിളിച്ചിട്ട് പറയുന്ന വാക്കുകൾ, അത് ജീവിതത്തിൽ, കാരണം അതിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട പ്രായമായിരിക്കുന്ന, അല്ലെങ്കിൽ അതിനകത്ത് എൻ്റെ മകളെ ഒന്ന് കൈപിടിച്ച് കൊടുത്തിട്ട് എനിക്ക് മരണപ്പെട്ടാലും എനിക്ക് പ്രശ്നമില്ല, അതുവരെ എൻ്റെ ജീവിതം നീട്ടിത്തന്നല്ലോ എന്ന് പറയുന്ന ഒരു സാഹചര്യം. കാരണം അതാണല്ലോ നമ്മൾ ചെയ്യുന്നതിൽ, കാരണം നമുക്ക് മറ്റെല്ലാം ആരും ഒരിക്കലും സംതൃപ്തരല്ല ഒന്നിൽ നിന്നും. എന്തും നമ്മൾ ചെയ്തു കഴിഞ്ഞാലും ഓരോ ആളുകൾക്കും പിന്നീട് ആവശ്യങ്ങൾ, അവരെ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പം ആവശ്യങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുക. അപ്പം അവരെ സംബന്ധിച്ചും ഓരോ കാര്യങ്ങൾക്കും. പക്ഷേ ഇത് മരണത്തിലേക്ക് പോകുന്നതിൻ്റെ അവർക്കൊരു 10 ദിവസം കൂടി, അല്ലെങ്കിൽ ഒരു 6 മാസം കൂടി, അല്ലെങ്കിൽ ഒരു 2-3 വർഷത്തിനുള്ളിൽ എൻ്റെ മകളെ ഒരാളുടെ കൈപിടിച്ച് ഏൽപ്പിക്കണം, അല്ലെങ്കിൽ എൻ്റെ മകനൊരു ജോലി കിട്ടണം, അവൻ പഠിക്കുകയാണ്, അവനൊരു ജോലി കിട്ടണം, അതുവരെയെങ്കിലും എനിക്കിവിടെ ജീവിച്ചേ പറ്റുള്ളൂ, അത് കഴിഞ്ഞെന്തായെങ്കിലും എനിക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞ് വിളിക്കുന്ന അവരെ നമുക്ക്, അവരുടെ അതാണ് നമ്മുടെ ജീവിതത്തിലെ ആ അത്തരം ആളുകൾ. ഞാൻ പലപ്പോഴും പറയുന്നത് ഇപ്പോൾ കൊടുക്കുന്ന ഈ ചികിത്സാ സഹായങ്ങളൊന്നും ഒരിക്കലും അവർക്ക് തികയുന്നതല്ല, പക്ഷെ അവർക്ക് ജീവിതം നീട്ടിക്കൊടുക്കാൻ, അല്ലെങ്കിൽ ഒരു മക്കളെ ഒരു ഒരു കൈപിടിച്ചൊരു എത്തിക്കുന്ന രീതിയിലേക്ക് എത്തിക്കുവാൻ ആ രക്ഷിതാക്കൾക്ക്, അല്ലെങ്കിൽ അങ്ങനെ വിടുന്നവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. സന്തോഷം രമ്യേ, എല്ലാ ആശംസകളും പ്രാർത്ഥനകളും. എന്തായിരുന്നാലും സാജൻ സാറിനോടൊപ്പം പ്രതീക്ഷിക്കാം. ചേട്ടാന്ന് വിളിച്ചാൽ മതി, അതിപ്പോ വിളിക്കുന്നത് എനിക്കങ്ങനെ വിളിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയല്ല, നമ്മള് കൊടുക്കുന്ന സ്നേഹവും അല്ലെങ്കിൽ ബഹുമാനവുമാണ് നമുക്ക്. ചേട്ടാന്ന് വിളിച്ചോ, നല്ല പ്രായവ്യത്യാസമുണ്ട്. അല്ല അത് കുഴപ്പമില്ല. ഇപ്പൊ നമ്മൾ ഇപ്പൊ എന്നെ എന്റെ മണ്ഡലത്തിൽ ഇപ്പോ ഓട്ടോ ചേട്ടന്മാരൊക്കെ എന്നെ ഇങ്ങോട്ട് രമേശി എന്ന് വിളിക്കും. അപ്പൊ അത് കേൾക്കുമ്പോ ഒരു ഒരു സുഖമല്ലേ. അപ്പൊ നമ്മള് അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു വിളിച്ചൊരു ശീലം അല്ല, ഇത് ഏതോ ഒരു സിനിമയിലേ ദിലീപ് അല്ലേ. അല്ല അത് മറ്റേ ഒരു സിനിമക്കകത്ത് ദിലീപ് പറയുന്ന പോലെ ഒരു ദിവസം മന്ത്രിയെ നേരിട്ട് അപ്പനെ കേറിയിട്ട് പേര് വിളിക്കാൻ പറ്റത്തില്ല, നമ്മള് ആകുന്നതിന് മുൻപ് വിളിച്ചു. കഥയില്ലല്ലോ, കാരണം ഏറ്റവും വലിയൊരു അംഗീകാരമാണ്
ജനങ്ങളുടെ ഈ ജനപ്രതിനിധിയാകാന്ന് പറഞ്ഞത്. കാരണം അത് അത് സർക്കാർ പി എസ് സി ടെസ്റ്റ് എഴുതുന്ന പോലല്ല, ഒരു പത്രപ്രവർത്തനാകുന്ന പോലല്ല, അത് വലിയൊരു അംഗീകാരമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരത്തെ വിളിച്ചവർ എന്നെപ്പോഴും പേര് വിളിക്കുന്ന എൻ്റെ സുഹൃത്തുക്കൾക്ക് എന്നെ ചേച്ചി എന്ന് വിളിക്കാൻ പറ്റില്ല. അപ്പോൾ അത് അവർ തുടരും, എനിക്കും അവരെ ചിലപ്പം അങ്ങനെ വിളിക്കാം. വിളിച്ച് ശീലിപ്പിച്ച, ഇപ്പം ഞാൻ എം പി ആകുന്നതിന് മുൻപാണ് സാജൻ സാറിനെ പരിചയപ്പെടുന്നതും, അല്ലെങ്കിൽ സാറിൻ്റെ ചാനൽ എപ്പോഴും നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നതല്ലേ. കാരണം എല്ലാ ദിവസവും നമ്മൾ രാത്രി വന്ന് ഒന്ന് നോക്കുന്ന സമയത്ത് ഒന്ന് കയറി വരുന്ന ന്യൂസ് സാജൻ സാറിൻ്റെയാണ്. അത് ഇപ്പോഴെന്നല്ല, എം പി ആകുന്നതിന് മുൻപും സാറ് വളരെ ഫേമസ് ആണ്, സാറിൻ്റെ ചാനൽ എല്ലാവരും. കാരണം സാറ് പറയുന്ന ഒരു കാര്യം, ചിലപ്പോൾ ഞങ്ങൾക്കൊക്കെ വിയോജിപ്പുകളുള്ളതും സാറ് പറയുന്നുണ്ട്, പക്ഷെ സാറിൻ്റെ വശം കേൾക്കാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നു, കേൾക്കാൻ കാത്തിരിക്കുന്നു. അപ്പോൾ നമ്മൾ നേരത്തെ സാറ് എന്നെ പരിചയപ്പെടുന്നതിന് മുൻപ് സാറിന് ഞാൻ മനസ്സിലാക്കിയതും അല്ലെങ്കിൽ ഞാൻ പരിചയമുള്ളതാണല്ലോ, അപ്പോൾ നേരത്തെ വിളിച്ചതാണ്. അപ്പോൾ അത് പെട്ടെന്ന് മാറ്റി.